ലിനക്സിൽ എങ്ങനെയാണ് പൈത്തോൺ ചെയ്യുന്നത് നോക്കാം. പ്രത്യേകിച്ച് ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല ലിനക്സിൽ. ലിനക്സിൻ്റെ ടെർമിനൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ പൈത്തോൺ ചെയ്യാം. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ടെർമിനൽ കിട്ടും. ക്ലിക്ക് അതിൽ നമുക്ക് ഇതുപോലൊരു വിൻഡോ ആയിരിക്കും കിട്ടുക ടെർമിനലായിട്ട്. അതിൽ പൈത്തോൺ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പൈത്തോൺ പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. അതിൻ്റെ വെർഷനും ഡീറ്റെയിലുകളൊക്കെ നമുക്ക് കാണിച്ചു തരും. ഈ കോഡ് ടൈപ്പ് ചെയ്യാനും വളരെ എളുപ്പമാണ് ലിനക്സിന്. അപ്പോൾ വിൻഡോസിൻ്റെ കോഡും ലിനക്സിൻ്റെ കോഡുകളും തമ്മിൽ ചെറിയ മാറ്റമുണ്ട്, അത് നിങ്ങൾ ഓർത്തിരിക്കണം. വിൻഡോസിൽ ടൈപ്പ് ചെയ്യുന്ന അതുപോലെ ലിനക്സ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സിൻടാക്സ് എറർ കിട്തും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് വെൽക്കം ടു പൈത്തോൺ എന്നുള്ളതാണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ പ്രിൻ്റ് ഒരു സ്പേസ് ഇട്ടിട്ട് സിംഗിൾ കോട്ടിൽ വെൽക്കം ടു പൈത്തോൺ എന്ന് കൊടുക്കുക. എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ വെൽക്കം ടു പൈത്തോൺ എന്ന് കിട്ടും. അടുത്തത് നമ്മൾ ഒരു വേരിയബിളിൽ എങ്ങനെ അസൈൻ ചെയ്യും എന്നുള്ളത് നോക്കാം. എക്സ് എന്ന് പറഞ്ഞൊരു വേരിയബിളിൽ 100 എന്ന് പറഞ്ഞ വാല്യൂവിനെ അസൈൻ ചെയ്തു. വൈ എന്ന് പറഞ്ഞ വേരിയബിളിൽ ഒരു ഫ്ലോട്ടിംഗ് പോയിൻറ്റ് നമ്പർ ആയിട്ടുള്ള 2.22 അസൈൻ ചെയ്തു. സെഡിൽ ഒരു സ്ട്രിങ്ങിനെയും അസൈൻ ചെയ്തിട്ടുണ്ട്. ജോൺ എന്ന് പറഞ്ഞ സ്ട്രിങ് ആണ്. സ്ട്രിങ് ആയതുകൊണ്ട് സിംഗിൾ കോട്ടിൽ കൊടുക്കണം. നമുക്ക് എക്സ് പ്രിൻറ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. 100 കിട്ടുന്നുണ്ട്. നമുക്ക് വൈ പ്രിൻ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. പ്രിൻ്റ് വൈ എന്ന് കൊടുത്താൽ മതി. അടുത്തത് പ്രിൻ്റ് സെഡ്. അപ്പോൾ ഔട്ട്പുട്ട് കാണാനുള്ള കോഡാണ് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 3 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എക്കും ബിക്കും സിക്കും ഒരേ വാല്യൂ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അസൈൻമെൻറ്റ് ഓപ്പറേറ്റേഴ്സ് യൂസ് ചെയ്യാം. എസികൾ ബിസികൾ സിസികൾ 90 എന്ന് കൊടുത്താൽ മതി. പ്രിൻറ്റ് എ കൊടുത്തു കഴിഞ്ഞാൽ 90 കിട്ടും. പ്രിൻറ്റ് ബി കൊടുത്തു കഴിഞ്ഞാൽ 90 കിട്ടും. പ്രിൻറ്റ് സി കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് 90 കിട്ടും. അടുത്തത് എ ഇസ് ഈക്വൽ ടു ബി ഇസ് ഈക്വൽ ടു എ കോമ ബി കോമ സി ഇസ് ഈക്വൽ ടു 1, 2, ഒരു സിംഗിൾ കോട്ടിൽ ജോൺ. അപ്പോൾ എക്ക് 1 പോവും, ബിക്ക് 2 പോവും, സിയിലേക്ക് ജോൺ എന്ന് പറയുന്ന സ്ട്രിങ്ങും പോവും. ഇനി നമുക്ക് ഓരോന്ന് അത് അങ്ങനെ തന്നെയാണോ ഉള്ളത് നോക്കാം. പ്രിൻറ്റ് എ 1 കിട്ടുന്നുണ്ട്. പ്രിൻറ്റ് ബി കൊടുത്തു കഴിയുമ്പോൾ 2 കിട്ടുന്നുണ്ട്. പ്രിൻറ്റ് സി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ജോൺ കിട്ടണം. ഓക്കെ, അത് കറക്റ്റാണ്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് വേരിയബിളിലേക്ക് വാല്യൂസിനെ അസൈൻ ചെയ്യാൻ പറ്റും. അടുത്തത് എ ഇസ് ഈക്വൽ ടു 10 കൊടുത്തു. പ്രിൻറ്റ് എ കൊടുത്തു. അതേപോലെ എ എന്ന് പറഞ്ഞ വേരിയബിളിൻ്റെ ഡാറ്റ ടൈപ്പ് ഏതാന്ന് നോക്കാം. അതിന് ടൈപ്പ് ബ്രാക്കറ്റിൽ എ എന്ന് കൊടുക്കാം. അപ്പോൾ എൻ്റെ വാല്യൂ 10 കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടൈപ്പ് ഇൻറ്റിജർ ആണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അതാണ് ഇൻറ്റ് എന്ന് പറയുന്നത്. ഡിലീറ്റ് എ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി പ്രിൻ്റ് ചെയ്യിപ്പിക്കാം എനെ. അപ്പോൾ നമുക്ക് ഒരിക്കലും എ കിട്ടൂല. എനെ എ ഡിലീറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഡിലീറ്റ് ചെയ്യാനുള്ള കോഡാണ് DEL. അടുത്തത് എക്സ് ഇസ് ഈക്വൽ ടു 3+4j. അതൊരു കോംപ്ലക്സ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടൈപ്പ് എന്താണെന്നുള്ളത് അറിയണം. അപ്പോൾ എക്സ് പ്രിൻ്റ് ചെയ്യിപ്പിച്ചപ്പോൾ 3+4j കിട്ടി. ഇനി പ്രിൻ്റ് അതിൻ്റെ ടൈപ്പ് പ്രിൻ്റ് ചെയ്യിപ്പിക്കുകയാണ്. എക്സിൻ്റെ ടൈപ്പ് ഡാറ്റ ടൈപ്പ് ഏതാണെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സിൻടാക്സ് എറർ ഉണ്ട്, കാരണം അതിന് ബ്രാക്കറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ടൈപ്പ് ഓഫ് എക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കോംപ്ലക്സ് നമ്പറാണ് ഇവിടെ എക്സ്. അങ്ങനെ 3+4j ആ ഒരു ഫോർമാറ്റിലുള്ളതൊക്കെ കോംപ്ലക്സ് നമ്പറായിരിക്കും. അടുത്ത് സ്ട്രിങ് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ STR എന്ന് പറഞ്ഞൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാണ്. അതിൻ്റെ ഉള്ളിൽ അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിച്ചിട്ട് ഹലോ എന്ന് പറഞ്ഞിട്ടൊരു ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രിങ് ഞാൻ അസൈൻ ചെയ്യുന്നുണ്ട്. പ്രിൻറ്റ് എസ് ടി ആർ നമുക്ക് പ്രിൻ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഹലോ വേൾഡ് നമ്മൾ എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ കിട്ടും. അടുത്തത് പ്രിൻറ്റ് STR of 0. അപ്പോൾ H, അതായത് 0th ലൊക്കേഷൻ, ആദ്യത്തെ ലൊക്കേഷനിലുള്ള ലെറ്റർ ഏതാണെന്നുള്ളതാണ് നമുക്ക് കാണിച്ചുതരിക. അത് H ആണ്. അത് പ്രിൻ്റ് ചെയ്യിപ്പിക്കും. ഇനി പ്രിൻറ്റ് STR 2 to 5. അപ്പോൾ 2 ഒരു കോളൻ 5 എന്ന് കൊടുത്താൽ മതി.
അപ്പം എൽ ഒ ആ ലൊക്കേഷനുകളാണ് കാണിച്ചു തരുന്നത്, രണ്ടിൻ്റെ അഞ്ചിൻ്റെ ഇടയിലുള്ള ലൊക്കേഷനുകൾ, ഇതിലുള്ള സ്ട്രിങ്ങുകൾ. അടുത്ത പ്രിൻ്റ് എസ് ടി ആർ ടു കോളൻ ഒന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ലൊക്കേഷന് ശേഷമുള്ള എല്ലും കാണിക്കും, അപ്പം എല്ലോ വേൾഡ് ആ എൽ മുതൽ അങ്ങോട്ടുള്ളത് കാണിക്കും. അടുത്ത പ്രിൻ്റ് എസ് ടി ആർ ഇൻറ്റു ടു സ്ട്രിങ്ങിനെ രണ്ട് തവണ അതേപോലെ ആവർത്തിക്കും, അപ്പം ഹലോ വേൾഡ് ഹലോ വേൾഡ് എന്ന് കാണിച്ചു. ഇൻറ്റു ത്രീ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് തവണ കാണിക്കും. ഇനി അടുത്തത് പ്രിൻ്റ് എസ് ടി ആർ പ്ലസ് ഒരു ഡബിൾ കോട്ടിൽ ടെസ്റ്റ് എന്തെങ്കിലും കൊടുക്കുക. അപ്പം നമ്മുടെ ഹലോ വേൾഡിൻ്റെ കൂടെ ഈ കൊടുത്ത സാധനം എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഹലോ വേൾഡ് ആ ടെസ്റ്റും ഹാഷ് മാർക്ക് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, അതും വരും. അപ്പോൾ ഒരു പുതിയ ടെർമിനൽ എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നേരത്തെ ചെയ്ത പോലെ തന്നെ പൈത്തോൺ ടൈപ്പ് ചെയ്തു, അതിനുശേഷം ഒരു ലിസ്റ്റിനെ ഡിക്ലെയർ ചെയ്യാണ്. ലിസ്റ്റ് ഈസ് ഈക്വൽ ടു സ്ക്വയർ ബ്രാക്കറ്റാണ് കൊടുക്കേണ്ടത്. ലിസ്റ്റ് ആയതുകൊണ്ട് അതിൽ ഡിഫറെൻ്റ് ഡാറ്റാ ടൈപ്പിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിസ്റ്റ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ലിസ്റ്റും ട്യൂപ്പിളും തമ്മിൽ ഡിഫറൻസ് നിങ്ങൾ ഓർത്തിരിക്കണം. ആദ്യം ബി സി എന്ന് പറഞ്ഞ ഒരു സ്ട്രിങ് കൊടുത്തു, 786 എന്ന് പറഞ്ഞൊരു ഇൻറ്റീജർ കൊടുത്തു, 2.23 എന്ന് പറഞ്ഞൊരു ഫ്ലോട്ടിംഗ് പോയിൻ്റ് നമ്പർ കൊടുത്തു, വീണ്ടും ഞാനൊരു സ്ട്രിങ് കൊടുത്തു, വീണ്ടും ഞാനൊരു ഫ്ലോട്ടിംഗ് പോയിൻ്റ് നമ്പറാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്കതിനെ പ്രിൻ്റ് ചെയ്യിപ്പിക്കാം, പ്രിൻ്റ് ലിസ്റ്റ്. അപ്പോൾ അതിൽ ഇങ്ങനെ കിട്ടും. ഇനി അടുത്തൊരു ട്യൂപ്പിളാണ് ഡിക്ലെയർ ചെയ്യുന്നത്. ട്യൂപ്പിൾ ആകുമ്പോൾ സ്ക്വയർ ബ്രാക്കറ്റ് അല്ല, അതിന് പരാന്തസിസ് ആണ് കൊടുക്കുക. അപ്പോൾ വിൻഡോസും ലിനക്സും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ ഓർത്തിരിക്കണം. ചില വിൻഡോസിന് ചിലതിന് ബ്രാക്കറ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്, ആ ബ്രാക്കറ്റുകൾ ലിനക്സിന് യൂസ് ചെയ്യുന്നില്ല. ട്യൂപ്പിളും നേരത്തെ പോലെ തന്നെ എ ബി സി ഡി എന്ന് പറഞ്ഞ സ്ട്രിങ് കൊടുത്തു, ഒരു 786 എന്ന് പറഞ്ഞൊരു ഇൻറ്റീജർ കൊടുത്തു, അടുത്തൊരു ഫ്ലോട്ടിംഗ് പോയിൻ്റ് നമ്പർ കൊടുക്കുന്നു, അതിനുശേഷം ഒരു സ്ട്രിങ് കൊടുക്കുന്നു, അതിനുശേഷം വീണ്ടും ഒരു ഫ്ലോട്ടിംഗ് പോയിൻ്റ് നമ്പർ കൊടുക്കുന്നു, എന്നിട്ട് എൻ്റർ അടിക്കുക, എന്നിട്ട് നമ്മളതിനെ പ്രിൻ്റ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ പ്രിൻ്റ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ആ ട്യൂപ്പിളിലെ എലമെൻസിനെ മുഴുവൻ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ലിനക്സിൽ ചെയ്യുന്നത് നിങ്ങൾ ഓർത്തിരിക്കുക.